ഹായ് സ്റ്റുഡൻസ്, ഇന്ന് ഒരുപാട് കുട്ടികൾ ചോദിച്ചൊരു ഡൗട്ട് ഫീസ് റീഫണ്ട് പോളിസിനെ പറ്റിയായിരുന്നു. കാരണം ജെ ഇ അലോട്ട്മെൻറ്റ് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്, അതുപോലെ തന്നെ മറ്റ് പല കോളേജസിലും അഡ്മിഷൻസ് പ്രതീക്ഷിച്ചിരിക്കുന്ന കുട്ടികളുണ്ട്. കേരളത്തിന് പുറത്തും മറ്റും അഡ്മിഷൻസ് കൺഫേം ആവാത്തതുകൊണ്ട് താൽക്കാലികമായിട്ട് ഇവിടെ അലോട്ട്മെൻറ്റ് എടുക്കുന്ന കുട്ടികൾ. അപ്പം അത്തരം കുട്ടികളുടെ ഫീസ് റീഫണ്ട് എങ്ങനെയാണെന്നുള്ള കാര്യമാണ് കുട്ടികൾ ബോധേഡായിട്ടുള്ളത്. ഗവൺമെൻറ് കോളേജിൻ്റെ കാര്യത്തിൽ നമുക്ക് അത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല, കാരണം ഒഫീഷ്യലായിട്ടുള്ള റൂൾസ് വളരെ ക്ലിയറായിട്ട് ഫോളോ ചെയ്യുന്നിരിക്കും, റീഫണ്ട് എല്ലാം തന്നെ കിട്ടിയിരിക്കും. പക്ഷെ ടൈം എടുക്കാൻ കുറച്ച് ചാൻസ് ഉണ്ട്. പക്ഷേ മാനേജ്മെൻറ്റ് സീറ്റ്സിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ഗൈഡ് ലൈൻസ് ഉണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മളോട് ഡിസ്കസ് ചെയ്യുന്നത്. അപ്ലിക്കേഷൻ ഫീസ് ഒരിക്കലും റീഫണ്ട് ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പം പലയിടത്തും അപ്ലിക്കേഷൻ ഫീസ് എന്ന് പറഞ്ഞിട്ട് മേടിക്കുന്നുണ്ട്. അത്തരം എവിടെയെങ്കിലും ഒരു ഫീസ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് റീഫണ്ട് ഉണ്ടായിരിക്കുന്നല്ല. ഫോർ കോഴ്സസ് റെഗുലേറ്റഡ് ബൈ ദ ACT എന്ന് പറഞ്ഞിട്ടാണ് ഈ റൂൾസ് എല്ലാം എഴുതിയിട്ടുള്ളത്. എലിജിബിലിറ്റി ഫോർ റീഫണ്ട് ഷാൽ ബി ഇൻ അക്കോർഡൻസ് വിത്ത് ദ റെലവൻറ്റ് ക്ലോസ് ഓഫ് ദ ACT അപ്രൂവൽ പ്രോസസ് ഹാൻഡ് ബുക്ക് 2021-22 ഡീലിംഗ് വിത്ത് റീഫണ്ട് കേസസ്. ഇൻ ദ ഇവൻറ്റ് ഓഫ് എ സ്റ്റുഡൻറ്റ് വിഡ്രോയിങ് ബിഫോർ ദ സ്റ്റാർട്ട് ഓഫ് ദ കോഴ്സ് ദ എൻ്റയർ ഫീ കളക്റ്റഡ് ഫ്രോം ദ സ്റ്റുഡൻറ് ആഫ്റ്റർ എ ഡിഡക്ഷൻ ഓഫ് ദ പ്രോസസ്സിംഗ് ഫീ ഓഫ് നോട്ട് മോർ ദാൻ 1000 ഷാൽ ബി റീഫണ്ടഡ് ബൈ ദ ഇൻസ്റ്റിറ്റ്യൂഷൻ. അങ്ങനെയാണ് ജനറലായിട്ട് റൂൾ. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നാണെങ്കിൽ ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്യണം. ഇറ്റ് വുഡ് നോട്ട് ബി പെർമിസിബിൾ ഫോർ ഇൻസ്റ്റിറ്റ്യൂഷൻ ടു റിട്ടെയിൻ ദ സ്കൂൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ലീവിംഗ് സർട്ടിഫിക്കറ്റ് ഇൻ ദ ഒറിജിനൽ. ജനറലായിട്ട് ഇൻ കേസ് ഇഫ് എ സ്റ്റുഡൻറ് ലീവ്സ് ആഫ്റ്റർ ജോയിൻ ദ കോഴ്സ് ആൻഡ് ഇഫ് ദ വേക്കൻറ്റ് സീറ്റ് ഈസ് കോൺസിക്വൻ്റ്ലി ഫിൽഡ് ബൈ അനദർ സ്റ്റുഡൻറ്റ് ബൈ ദ ലാസ്റ്റ് ഡേറ്റ് ഓഫ് അഡ്മിഷൻ ദി ഇൻസ്റ്റിറ്റ്യൂഷൻ മസ്റ്റ് റീഫണ്ട് ദ ഫീസ് കളക്റ്റഡ് ആഫ്റ്റർ എ ഡിഡക്ഷൻ ഓഫ് ദ പ്രോസസ്സിംഗ് ഫീ ഓഫ് നോട്ട് മോർ ദാൻ 1000 തന്നെയാണ്. അപ്പോൾ അതായത് നമ്മളൊരു സീറ്റ് വിഡ്രോ ചെയ്യുമ്പോൾ പകരം അവിടെ ഒരു കുട്ടി വന്നാലും ഫുൾ എമൗണ്ട് റീഫണ്ട് ചോദിക്കാൻ നമുക്കുണ്ട്, ഈവൺ ക്ലാസ്സസ് തുടങ്ങിക്കഴിഞ്ഞാലും. വേക്കൻ്റ് സീറ്റ് ഫില്ലായില്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഷുഡ് റീഫണ്ട് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഇഫ് എനി കളക്ടഡ് ആൻഡ് റിട്ടേൺ ദ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ്. പക്ഷേ ഇൻസ്റ്റിറ്റ്യൂഷൻ ഷുഡ് നോട്ട് ഡിമാൻഡ് ഫീസ് ഫോർ ദ സബ്സിക്യുവൻറ്റ് ഇയേഴ്സ് എന്നൊരു സ്പെഷ്യലായിട്ട് പറയുന്നുണ്ട്. റീഫണ്ട് അലോങ് വിത്ത് റിട്ടേൺ ഓഫ് സർട്ടിഫിക്കറ്റ് ഷുഡ് ബി കംപ്ലീറ്റഡ് വിത്തിൻ 7 days. അതുപോലെ തന്നെ കാൻഡിഡേറ്റ് ഹു ക്യാൻസൽ ദെയർ അഡ്മിഷൻ ബൈ ഒബ്റ്റെയിനിങ് ട്രാൻസ്ഫർ ഡേറ്റ് ബിഫോർ ദ ഡേറ്റ് അനൗൺസ്ഡ് ബൈ ദ CE ഫോർ ദ സെയിം ആർ എലിജിബിൾ ഫോർ റീഫണ്ട് ഓഫ് ഫീസ്. ഇൻ ദ കേസ് ഓഫ് ഫീ ഇഫ് എനി ടു ബി റീഫണ്ടഡ് ബൈ ദ CE, ദ റീഫണ്ട് പ്രോസസ് വിൽ ബി ഇനീഷ്യേറ്റഡ് ഓൺലി ആഫ്റ്റർ ദ ക്ലോസിംഗ് ഡേറ്റ് ഓഫ് അഡ്മിഷൻ ഓഫ് ഓൾ ദ കോഴ്സസ് അണ്ടർ കീം 2021. നോ ഇൻട്രസ്റ്റ് വിൽ ബി പേയ്ഡ് ടു ദ കാൻഡിഡേറ്റ്. അതായത് സ്പെഷ്യൽ ഇനി നോ റീഫണ്ട് ഓഫ് ഫീസ് എന്ന് പറഞ്ഞിട്ട് പറയുന്ന കേസിലുണ്ട്. ഫോർ ഓൾ കോഴ്സ് ആക്ടിവ് ദ കോഴ്സ് റിലേറ്റഡ് ബൈ ദ ACT, നോ റീഫണ്ട് ഓഫ് ഫീസ് വിൽ ബി മേഡ് ടു കാൻഡിഡേറ്റ്സ് ഹു അപ്ലൈഡ് ഫോർ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് ഓഫ് അഡ്മിഷൻ അണ്ടർ എനി സർക്കംസ് ആഫ്റ്റർ ദ ലാസ്റ്റ് അലോട്ട്മെൻറ്റ് നോട്ടിഫൈഡ് ബൈ ദ CE. ദേ വിൽ ഹാവ് ടു പേ ലിക്വിഡേറ്റഡ് ഡാമേജസ് ആസ് സ്റ്റിപ്പുലേറ്റഡ്. അതും കൊടുക്കേണ്ടി വരും. കാൻഡിഡേറ്റ്സ് ഹു ഡു നോട്ട് ടേക്ക് അഡ്മിഷൻ ഇൻ ദ ലാസ്റ്റ് ഫേസ് ഓഫ് അലോട്ട്മെൻറ്റ് ഇൻ ദ റെസ്പെക്റ്റീവ് കോഴ്സ് വിൽ നോട്ട് ബി എലിജിബിൾ ഫോർ റീഫണ്ട് ഓഫ് ഫീസ്. ദേ വിൽ ഹാവ് ടു പേ ലിക്വിഡേറ്റഡ് ഡാമേജസ്. ഇത് ലാസ്റ്റ് സ്റ്റേജിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടും ജോയിൻ ചെയ്തിരിക്കുന്നവർക്കും ഈ ഒരു റൂൾസ് ബാധകമാണ്. റീഫണ്ട് ഓഫ് എക്സസ് എമൗണ്ട് കളക്റ്റഡ് ആസ് ഫീസ്. ഫീസ് കളക്ടഡ് ഫ്രോം ദ കാൻഡിഡേറ്റ് വിൽ ബി ട്രാൻസ്ഫേർഡ് ടു ദ കോളേജ് വെയർ ദ കാൻഡിഡേറ്റ് സ്റ്റാൻഡ്സ് അഡ്മിറ്റഡ് ഓൺ ക്ലോസിംഗ് ഓഫ് അഡ്മിഷൻ. ഇൻ കേസ് ദ കാൻഡിഡേറ്റ് ഹാസ് മൂവ് ടു എ കോഴ്സ് ദ ഫീ ഫോർ വിച്ച് ഈസ് ലെസ്സർ ദാൻ ദ എമൗണ്ട് റെമിറ്റഡ് ബൈ ഹിം ഹെയർ അറ്റ് ദ ടൈം ഓഫ് ദ എർലിയർ അലോട്ട്മെൻറ്റ്. ദ എക്സസ് ഫീ കളക്ടഡ് വിൽ ബി റീഫണ്ടഡ് ടു ദ കാൻഡിഡേറ്റ് ആഫ്റ്റർ ക്ലോസിംഗ് ഓഫ് അഡ്മിഷൻസ്. ദ കാൻഡിഡേറ്റ്സ് നീഡ് നോട്ട് സബ്മിറ്റ് എനി ഇൻഡിവിജ്വൽ റിക്വസ്റ്റ് ഇൻ ദിസ് റിഗാർഡ്. നോ ഇൻട്രസ്റ്റ് വിൽ ബി പേയ്ഡ് ടു ദ കാൻഡിഡേറ്റ് ഓൺ ദ ബാലൻസ് എമൗണ്ട് ഡ്യൂ ടു ഹെർ. ഇതൊക്കെയാണെങ്കിലും പ്രൈവറ്റ് കോളേജസിൽ മാനേജ്മെൻറ്റ് സീറ്റിൽ അലോട്ട്മെൻറ്റ് എടുത്ത കുട്ടികൾക്ക് റീഫണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ, ഐ മീൻ അത് ഈ പറഞ്ഞ പോലെ അഡ്മിഷൻ ഫീസ് ചിലപ്പോൾ 1000 ആയിരിക്കണം എന്നില്ല അവിടെയൊക്കെ ചെയ്യുന്നത്.